Find the value of lambda and mu for which the system of equations 2x plus 3y plus 5z equal to 9, 7x plus 3y minus 2z equal to 8, 2x plus 3y plus lambda z is equal to mu has first one no solution, second one a unique solution, and third one infinite solution. Okay. So, if rank of A is equal to rank of AB equal to number of unknowns, then unique solution. Number of unknowns nu udheshikkunnathu ivide etra unknowns undu x y z alle ningalku kandupidikkunnathu adondu adinaanu endennu parayan number of unknowns nu parayan. Okay, nammal solve cheyumba x y z alle nammal normally kandupidikka adaanu ningalude number of unknowns nu parayanathu. If rank of A is equal to rank of AB less than number of unknowns, then infinite solution. Ni rank of A and rank of AB not equal to anything, no solution. Appa ningalku endu cheyyan mathi, rank of AB kandupidicha pore, adhil ningalku A yum check cheyyan pattillo. Okay, appa adhine adhyam A matrix ezhuthu. Then AB matrix. AB equal to anybody A and B combine chayde dampu gaana. Okay, 2, 3, 5, 9. Ladhani coefficient 2, 3, 5, 9. 7, 3 minus 2, 8. Two, three, lambda. Okay. Then the number, it 2 in the tire, and the values is 7 and 2 and the 8 matanum, 0 aki matanum. The next diagonal element is 3. 3 in the tire value, 0 aki matanum. Then again the R2 gives. R2 7 value 0 7 R1 minus 2 R2 R3 interchange R3 minus 1 that is equivalent to 2 3 5 9 7 7 0 21 minus 6, that is 15, 35 plus 4, 39, 63 minus 16, 47, 0, 0, lambda minus 5, mu minus 9. First one, no solution. No solution applies no rank of AB not equal to rank of A. Okay. For rank of AB not equal to rank of A, I want to get the values in depending. Last row in the values in depending. This is the A. This is A. So, rank of A not equal to rank of AB. Now, this value is 0. This value is 0. This is the rank of A value 3. 2 value. And then, non-zero elements in the A. Okay. B the vagam good in okay at either rank of A B and an okram. Apo E mu minus 9 0 yarning and undo meekle rank of A B rank of A meekle. She mu minus 9 0 allan of Jeriki. Apo rank different dial. The E value 0 yarning a rank of A and were 2 anna. She mu minus 9 0 allengil.
ഇവിടെ ഒരു വാല്യൂ 1 or 2 അങ്ങനെ എന്തെങ്കിലും ഒരു വാല്യൂ ഉണ്ടെങ്കിൽ റാങ്ക് ഓഫ് എ ബി എന്താ 3 അല്ലേ. അപ്പൊ എനിക്ക് എന്തെന്ന് പറയാം, ലാംഡ -5 0 ആണെങ്കിൽ റാങ്ക് ഓഫ് എ 2 കിട്ടും. പക്ഷെ എന്ത് ചെയ്യാൻ പാടില്ല, മ്യൂ -9 ഈസ് നോട്ട് ഈക്വൾ ടു 0, കാരണം അത് ഈക്വൽ ടു 0 ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ റാങ്ക് ചേഞ്ച് ആവും. സോറി, റാങ്ക് ചേഞ്ച് ആവും ഇൻ ദ സെൻസ് ഇപ്പൊ 3 ആണ് റാങ്കിങ് അത് 2 ആയിട്ട് മാറില്ലേ. അപ്പൊ നമുക്ക് ഈക്വൽ ആയി മാറും കണ്ടീഷൻ. അപ്പൊ നമുക്ക് നോ സൊല്യൂഷൻ അല്ല കിട്ടുക. അപ്പൊ എനിക്ക് എന്തെന്ന് പറയാം, ഇപ്പൊ ഈ കേസിലെ ലാംഡയുടെ വാല്യൂ 5 പിന്നെ മ്യൂ നോട്ട് ഈക്വൽ ടു 9 ആണെന്ന് പറയാം അല്ലേ. അപ്പൊ നോ സൊല്യൂഷൻ കിട്ടണമെങ്കിൽ ലാംഡയുടെ വാല്യൂ 5 ആയിരിക്കണം, മ്യൂവിന്റെ വാല്യൂ 9 ആവാൻ പാടില്ല. ജസ്റ്റ് എഴുതി നോക്കിയാൽ മതി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. ഓക്കെ, ഇപ്പൊ ഇതില് ഈ കേസിൽ എടുത്ത് നോക്കി നോക്കി 2, 3, 5, 9 അവിടെ തന്നെ ഉണ്ടാവും. 0, 15, 39, 47 ഇത് 0, 0. ലാംഡയുടെ വാല്യൂ 5 ആണ്, അതായത് 0 ആയിപ്പോയി. മ്യൂവിന്റെ വാല്യൂ 9 അല്ല. ഇപ്പൊ ഇവിടെ ഒരു വാല്യൂ ഉണ്ട്. ഇപ്പൊ ഞാൻ മ്യൂ -9 തന്നെ എഴുതി നോക്കി നോക്കി. റാങ്ക് ഓഫ് എ എന്ന് പറഞ്ഞാൽ ഇത് വരെയാ, 2 അല്ലേ വരുന്നേ. ഇനി കമ്പൈൻ ചെയ്ത് നോക്കുമ്പോ എന്താണ്, 3 അല്ലേ റാങ്ക് ഓഫ് എ ബി. ഓക്കെ, ഇതിലല്ല നോ സൊല്യൂഷൻ. ഇനി സെക്കൻഡ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് യുണീക്ക് സൊല്യൂഷൻ. യുണീക്ക് സൊല്യൂഷൻ എപ്പോഴാണ്, റാങ്ക് ഓഫ് എ ഇസ് ഈക്വൽ ടു റാങ്ക് ഓഫ് എ ബി ഇസ് ഈക്വൽ ടു നമ്പർ ഓഫ് അൺനോൺസ്. അതായത് നിങ്ങളുടെ റാങ്ക് 3 ആവണമെങ്കിൽ എന്ത് വേണ്ടി വരും? ഇപ്പൊ റാങ്ക് ഓഫ് എ ബി 3 ആവാൻ നിങ്ങൾ എന്താ ചെയ്ത്, മ്യൂ -9 നോട്ട് ഈക്വൽ ടു 0 എന്ന് കൊടുത്തു. മ്യൂവിന്റെ വാല്യൂ നോട്ട് ഈക്വൽ ടു 9 എന്നായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുണ്ടോ? അടുത്ത കണ്ടീഷനിൽ 9 അല്ലാണ്ട് ഇരിക്കണം എന്നുള്ള ഒരു കണ്ടീഷൻ ഉണ്ടാവൂ യുണീക്ക് സൊല്യൂഷൻ വരുമ്പോൾ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നോക്ക്, ഇപ്പോ 2, 3, 5, 9 0, 15, 39, 47 0, 0 ഇവിടെ ഒരു നോൺ സീറോ വാല്യൂ ആണെന്ന് വിചാരിക്കും. ലാംഡ -5 ആണെങ്കിൽ ഇവിടെ എന്ത് വേണമെങ്കിലും ആയിക്കോളെ. ഇപ്പൊ മ്യൂ -9 ഇത് കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ഇങ്ങനെ ഒരു വാല്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താവും, റാങ്ക് ഓഫ് എ ഈക്വൽ ടു എത്ര വരിക, 3 ആണ്. റാങ്ക് ഓഫ് എ ബി എന്തന്നെയാ വരിക, 3 ആണ് വരിക. ഇപ്പോ മ്യൂ -9 ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടോ? ഇല്ല. ഈ ഒരു വാല്യൂ നിങ്ങക്ക് 1 ഉണ്ടെങ്കിൽ പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, അത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ബാധിക്കില്ല. അപ്പൊ നിങ്ങക്ക് എന്തെന്ന് പറയാം, ഈ കേസിലെ ലാംഡ -5 നോട്ട് ഈക്വൽ ടു 0 അത് 0 ആവാൻ പാടില്ല. ദാറ്റ് ഈസ് ലാംഡ നോട്ട് ഈക്വൽ ടു 5 ആണ്. ഇനി മ്യൂ എന്താവും, യു ക്യാൻ ബി എനി വാല്യൂ, ഏത് വാല്യൂ വേണമെങ്കിലും ആവാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കും. ഇപ്പൊ ഞാൻ ഒരു എക്സാമ്പിൾ, 2, 3, 5, 9, 0, 15, 39, 47 0, 0 ഇവിടെ ഒരു 1 പറഞ്ഞൊരു വാല്യൂ എന്ന് വിചാരിക്കും. ഇപ്പൊ ലാംഡയ്ക്ക് എന്തെങ്കിലും കൊടുത്താൽ 1 ആണ് കിട്ടുന്നത് എന്ന് വിചാരിക്കും. ഓക്കെ, ഇവിടെ ഇനി 0 ആണെങ്കിലും പ്രോബ്ലം ഉണ്ടാ. ഇവിടെ ഇപ്പൊ റാങ്ക് ഓഫ് എ എടുത്താൽ എന്തന്നെയാണ്, 3 ആണ്. ഇനി റാങ്ക് ഓഫ് എ ബി എടുത്താലും 3 തന്നെയല്ലേ, അവിടെ 0 ആണെങ്കിൽ. ഇനി ഇവിടെ ഒരു 2 എന്ന് പറഞ്ഞൊരു വാല്യൂ ആണെന്ന് വിചാരിക്കും, അപ്പോഴും ഇത് തന്നെയല്ലേ വരുന്നേ. അതുകൊണ്ട് തന്നെ മ്യൂന് എന്ത് വേണമെങ്കിലും ഏത് വാല്യൂ വേണമെങ്കിലും ആവാന്ന് പറയാം. ഓക്കെ, ഇനി ഇൻഫിനിറ്റ് നമ്പർ ഓഫ് സൊല്യൂഷൻസ് അതെപ്പോഴാന്ന് പറഞ്ഞിട്ടുണ്ട്. റാങ്ക് ഓഫ് എ ഇസ് ഈക്വൽ ടു റാങ്ക് ഓഫ് എ ബി ലെസ് ദാൻ നമ്പർ ഓഫ് അൺനോൺസ്. ഇവിടെ നമ്പർ ഓഫ് അൺനോൺസ് എത്രയാ, 2 അല്ലേ, സോറി 3 അല്ലേ. അപ്പോ നിങ്ങൾക്ക് റാങ്ക് ഓഫ് എ ഈക്വൽ ടു റാങ്ക് ഓഫ് എ ബി ലെസ് ദാൻ 3 ആയിരിക്കണം. ലെസ് ദാൻ 3 എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താവാ, 2 ആവാലോ. നമുക്കിവിടെ 2 മാത്രമല്ലേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ, കാരണം ലാസ്റ്റ് റോ അതല്ലേ. 2 എപ്പോഴാണ് കിട്ടുക, ലാംഡ -5 0 ആകുമ്പോഴും മ്യൂ -9 0 ആകുമ്പോഴല്ലേ നിങ്ങക്ക് റാങ്ക് 2 കിട്ടുള്ളൂ.
അല്ലേ? അതായത് ഇങ്ങനെയാ വേണ്ടേ, 2, 3, 5, 9, 0, 15, 39, 47, 0, 0, 0. ഇങ്ങനെ ആവുമ്പോഴല്ലേ നിങ്ങൾക്ക് റാങ്ക് ഓഫ് എയും ഇതുവരെയുള്ളതല്ലേ റാങ്ക് ഓഫ് എ എന്ന് പറഞ്ഞാൽ റാങ്ക് ഓഫ് എ ബി 2 ആവുള്ളൂ അല്ലേ. എനിക്ക് എന്തെന്ന് എഴുതാം, ലാംഡ -5 ഈക്വൽ ടു 0 ആൻഡ് മ്യൂ -9 ഈക്വൽ ടു 0. ദെൻ ദ ലാംഡ ബിക്കംസ് 5 ആൻഡ് മ്യൂ മ്യൂ ബിക്കംസ് 9. ഓക്കെ, ഇത്രയാണ് ഉള്ളത്.